फ्रेंड्स अब नाम मीन पिटा पड़ी कई प्रावश्यम इवे वन मीन पिटा का पी वंजी कुंडे पेटू वलिटा वल वंजी कैटा अगर एल एल प्रावश्यम पड़ी ना मीन क्या लास्ट एल कश ഇതാണ് നമ്മുടെ സ്ഥലം. കഴിഞ്ഞ പ്രാവശ്യം കണ്ടവർക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല. അപ്പേ വല കയറ്റുന്നത് പിന്നെ മിസ്സായി. നേരത്തെ ഒരു വല കയറ്റി വെച്ചു. ഇനി നമുക്കപ്പം എന്ത് ചെയ്യാ, വല ഇടണതൊക്കെ എടുക്കാം. അതിങ്ങനെ അതേ ഇനി നടപടിയുള്ളൂ. ഓക്കെ, ഇതാണ് സീൻ. എത്ര വലയുണ്ട്? എങ്ങനാ മരക്കാരനാണ് ഗോദ്രത്തിന്റെ ഓടി വഞ്ചിട. പൊളിച്ച് ദേ മുങ്ങി വഞ്ചു മുങ്ങി. ഏ വെള്ളം കയറിയൊന്നും വിഷയമൊന്നുമില്ല. വെള്ളൊഴിച്ചിട്ട് കല്ല ഞാനിപ്പോ ഈ ഗോറില്ല ട്രൈപോഡേ എന്റെ കൈ മെണ്ട പിണച്ച് വെച്ചേക്കണത് കൈയുടെ ആംഗിളില്ലേ ആംഗിൾ മണി സാധനം പണച്ച് വെച്ചത് വെള്ളത്തിൽ പോയാരുന്നെങ്കിൽ രക്ഷപ്പെട്ടി, വെള്ളത്തിൽ പോയില്ലെങ്കിൽ ഭാഗ്യം. നിലവിൽ ഇപ്പോൾ രണ്ട് വല ഇട്ട് കഴിഞ്ഞ് ഇപ്പം ഇന്നൊരു സന്തോഷ വാർത്തയുണ്ട്. ഇത് പുതിയ വലയാണ്, ഇന്ന് വെള്ളത്തിൽ ഇറക്കാൻ പോണ വലയാണ്. ആശ തന്നെയാണ് ഈ വലയൊക്കെ എന്താണ് എന്താ എന്താ ചെയ്യണത്, ആ സെറ്റ് ചെയ്യണത് അങ്ങനെയാണ്. വലയൊക്കെ ഇതുപോലെ വല പുറത്തുനിന്ന് മേടിച്ചിട്ട് ഈയവും പൊന്തൊക്കെ കെട്ടണ കാശം തന്നെയാണ്. അപ്പോൾ നമുക്ക് പുതിയ വല ഇട്ടിട്ട് അതിനകത്ത് എന്തെങ്കിലും കിട്ടുമെന്ന് നോക്കട്ടാ. പൊളിക്കാൻ മതി. ഇന്നെനിക്ക് തിളപ്പിക്കാനായിട്ട് വറുക്കാനായിട്ട് അതിൽ മീൻ ഇടുന്നു കേട്ടോ. ഓർമ്മ രണ്ടെണ്ണോ ഇതിനകത്ത് ഇടാനായിട്ട്. അങ്ങനെ പുതിയ വലടാ ഉദ്ഘാടനം കഴിഞ്ഞ്. എല്ലാ വല ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി എത്ര കഴിയുമ്പോൾ പിടിക്കും? ഇനി ഒരു മണിക്കൂർ കഴിയുമ്പോൾ പൊക്കും. പൊക്കണത് എന്നെ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ വീഡിയോ ഞാൻ കാണിച്ചാലേ കേട്ടോ. കൊണ്ടുവന്നില്ലെങ്കിൽ കാണിക്കാൻ പറ്റില്ല. അപ്പം മീൻ പിടിച്ചിട്ട് എന്തൊക്കെ കിട്ടും നമുക്ക് നോക്കാം. ആ ഞാനും വരും. വല ഇടണത് കാണിച്ചു തരാം. ചെമീൻ സഞ്ചിലോട്ട് കയറ്റണത് കാണിച്ചു തരാൻ പറ്റുമെന്ന് വിചാരിച്ചത്. അപ്പം നാലാമത്തെ വല ഇടാൻ പോകണം. മൂന്നാല് കെട്ടിച്ചുണ്ട്, നാലാം തോറ ഇടുന്നുള്ളൂ. പിന്നെ മഡ്വലിടണ്ട്. നമ്മളെ വല വെക്കാൻ വേണ്ടി വന്ന് വല പൊക്കിക്കൊണ്ടിരിക്കുന്ന കേട്ടോ. അപ്പ എന്താ കിട്ടുന്ന നോക്കട്ടെ. ഇപ്പൊ കാണിച്ചരാ. ഇതാണ് ഫിറോസ് ഏട്ടൻ, നമ്മുടെ ആശാന്റെ മോൻ.
സെക്കൻഡ്. അടുത്ത കിറ്റി നമ്മുടെ കല്ല് വന്നിട്ടോ, കല്ല് വന്ന് 10.5 മിനിറ്റ് ഏ ആകെ കിട്ടിയണ മീനെ കണ്ടില്ലേ. ഇതിൽ കൂടുതൽ എന്താ കിട്ടണമെന്ന് അറിയാമോ? ഈ കാണുന്ന മീനേക്കാളും കൂടുതൽ കിട്ടുന്നത് ചവറാണ്. ചവർ വേണ്ട, ഇത്രയും മീനൊക്കെയാണ് ആകെ കിട്ടണത്. ഇതിനേലും കൂടുതൽ ചവർ ഇട്ട് കഴിയുമ്പോൾ എങ്ങനെ മുതലാവാനാണ്. അതുകൊണ്ട് ചവറൊക്കെ വീഴുമ്പോൾ ഉള്ള മെയിൻ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മീൻ കിട്ടൽ കുറയും. ഒരു വലിയ വല ഇട്ടിട്ട് ആകെ കിട്ടണമാണ് ഈ കാണുന്നത്. അപ്പോൾ നിങ്ങൾ അങ്ങനെ ചവറിൻ്റെ കാര്യങ്ങളൊക്കെ കുറച്ച് ശ്രദ്ധിക്കാൻ നോക്കാം. ചവറെന്ന് വെച്ചാൽ ഈ പ്ലാസ്റ്റിക് 3 വലപ്പ് എടുത്ത് ഇനി ഒരു വലയുടെ എടുക്കാണ്ട് എടുക്കാൻ പോണല്ല, അതെടുക്കാൻ പോണേണ്. അത് ചാർജ് ഇല്ലാത്ത കാരണം എന്താണ് അതെ അത് തന്നെ കിട്ടിയാൽ കൂടി അവിടെ ചെല്ലുമ്പോൾ ലാസ്റ്റ് കാണിക്കാം, അല്ലെങ്കിൽ അതുപോലും കിട്ടൂല. അപ്പോൾ അപ്പൊ നമ്മിപ്പോ 4 വല എടുത്തിട്ടുണ്ട്. ഇനി ഇത് വല നന്നാക്കണം, മീൻ അന്ന് മീൻ എടുക്കണം. അത് കഴിഞ്ഞ എന്താണ് ആ പിന്നെ വീട്ടിൽ പോണം. ഇതൊക്കെ തന്നെ പരിപാടി. കൊടയല്ലേ കിട്ടൂല, ചാടന കാണിക്കണ്ടോ? അതെ കിട്ടിയ ഒറ്റ വലുതായിരുന്നോ? അപ്പോൾ ഗൂയ്സ് നമ്മുടെ മീനെയൊക്കെ പിടിച്ചു കഴിഞ്ഞ് ഇത് ഇത്രയും മീൻ ഉണ്ട്, രണ്ടുണ്ട് മീനുണ്ട്. ഏ ഇവിടെ കുറച്ച് കൂലിയുണ്ട്, ഇവിടെയും കുറച്ച് മീനുണ്ട്. ഇതാ എനിക്ക് നമുക്ക് ഇത്രയും കിട്ടിയത്. എനിക്കുള്ള അവിടെ വേറെ ഉണ്ട് കേട്ടോ, എനിക്കൊന്ന് എടുത്ത് വെച്ച്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ പരിപാടി കഴിഞ്ഞ്, മീൻ പിടുത്തമൊക്കെ കഴിഞ്ഞ്. ഇതിപ്പോൾ ഞാൻ ഈ മീൻ എടുത്തത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണ് ഫ്രൈ ചെയ്ത് അടുത്തൊരു വീഡിയോ ഇടാൻ വേണ്ടി, മീൻസ് നെക്സ്റ്റ് ഒരു വീഡിയോ, അത് ഞാൻ എൻ്റെ ഒരു ശൈലി കാണിച്ചിടാൻ വേണ്ടിയിട്ടാണ്. പിന്നെന്താണ്, അപ്പോൾ ആ വീഡിയോ എല്ലാവരും തിരിച്ചറിയി കാണുക.
ഇപ്പം കണ്ടില്ല, കഷ്ടപ്പാടൊക്കെ കണ്ടില്ലേ. ഇതിനാണ് വൈശാലി അല്ല എന്നാണ് പറയണത്, ഇതിനാ ഉടക്കുവരാന്ന് പറയും. അപ്പോൾ കുറച്ച് കഷ്ടപ്പാടൊക്കെയാണ്. ചില സമയത്തൊക്കെ നമുക്ക് നല്ല രീതിക്ക് മീൻ കിട്ടും. ഇന്നലെ കുറച്ച് മീൻ കിട്ടിയായിരുന്നു. ഇത് ഇത്ര നേരം വീഡിയോ കണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. പിന്നെന്താണ്, ഇനിയും വരുന്ന വീഡിയോസൊക്കെ തീർച്ചയായും കാണാൻ ശ്രമിക്കുക. അപ്പം പുതിയ പുതിയ വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും വരാം.